ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിജീസ് വ്ളോഗ്സിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നാട്ടിലിപ്പോൾ നല്ല സൂപ്പർ മഴയാണെന്ന് ഞങ്ങൾ ന്യൂസിൽ കൂടെ അറിയുന്നുണ്ട്. പിന്നെ നിങ്ങൾ കമൻസിലൂടെയൊക്കെ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നതുകൊണ്ട് അങ്ങനെ അറിയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നാട്ടിലത്തെ മഴ കേൾക്കുമ്പോൾ ഞങ്ങൾക്കൂടെ ശരിക്കും പറഞ്ഞാൽ പേടിയാവുക. ഇവിടെ ഞങ്ങൾക്ക് എന്തായാലും ദൈവാനുഗ്രഹത്താൽ അങ്ങനെ മഴയൊന്നും ഇല്ലയപ്പോൾ നല്ല കാലാവസ്ഥയാണ്. തണുപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തണുപ്പിൻ്റെ ഡ്രസ്സുകളൊക്കെ ഞങ്ങൾ സ്കൂളിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ തണുപ്പ് എപ്പോഴേ ഉള്ളൂ. സ്ട്രോങ് ആയിട്ടുള്ള തണുപ്പൊന്നുമില്ല. നല്ല കാലാവസ്ഥ. ഇപ്പോൾ നാട്ടിലെ മഴയാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ പേടിപ്പെടുത്തുന്നത്. ന്യൂസിലൂടെയൊക്കെ കാണുന്നതും കേൾക്കുന്നതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വിശേഷങ്ങളൊക്കെ എന്തായാലും നിങ്ങളിങ്ങനെ കമൻസിലൂടെയൊക്കെ അറിയിക്കുന്നതുകൊണ്ട് അങ്ങനെ അറിയാൻ പറ്റുന്നുണ്ട്. അതിലൊത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ നമുക്കൊത്തിരി പഴയ ഐറ്റംസുകൾ, നമ്മൾ ചിലപ്പോൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ചിലപ്പോൾ ഐറ്റംസുകളൊക്കെ ഉണ്ടാവും. ബോക്സസുകളും എന്തെങ്കിലും ഡിബകളോ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ചെറിയ അലമാരി ടൈപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും പഴയത്. പക്ഷെ അത് ഒത്തിരി നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഒരു ബോറിംഗ് മാതിരി ആയത്. അപ്പോൾ അതിന് നമുക്ക് എങ്ങനെ ഒരു പുതിയ ലുക്ക് കൊടുക്കാം, നമ്മുടെ മൈൻഡ് നമുക്ക് അത് കാണുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിന് അതൊരു ഉപയോഗിക്കാൻ തോന്നുന്ന ഒരു ലുക്ക് അതിന് നമുക്ക് എങ്ങനെ കൊടുക്കാം എന്നൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ കയ്യിലും ഇതുപോലെ പഴയതായിട്ടുള്ള കുറച്ച് വർഷങ്ങളായി ഞങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റംസുകളൊക്കെ ഉണ്ട്. ചിലതൊക്കെ ഒത്തിരി പഴയതായി. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് പെട്ടെന്നെടുത്ത് കളയാൻ പറ്റുന്ന സാധനങ്ങളും അല്ല. അപ്പോൾ നമുക്കതിനെങ്ങനെ പുതിയ ലുക്ക് കൊടുക്കാം, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു ട്രങ്ക് ബോക്സാണ്. ഇവിടെ യു പിക്കാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ് ഈ ട്രങ്ക് ബോക്സ് എന്ന് പറയുന്നത്. അവർ മിക്കവാറും സാധനങ്ങളൊക്കെ ഇങ്ങനെ ട്രങ്ക് ബോക്സുകളിലാക്കി വെക്കുന്നതാണ്. വിൻ്റർ ബോക്സുകൾ മാത്രമല്ല കേട്ടോ, ഇതിനകത്ത് ഇങ്ങനെ അവർ അവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒത്തിരി സാധനങ്ങൾ ഇങ്ങനെ മിക്ക എല്ലാ വീട്ടിലും തന്നെ വീടുകളിൽ കാണാം. ട്രങ്ക് ബോക്സുകൾ പല ഷേപ്പിലുള്ളത്, ചിലത് പെട്ടി പോലത്തെ, ചിലത് കട്ടിൽ പോലത്തെ, ചിലത് ഇങ്ങനെ ഹൈറ്റിലുള്ളത്, പിന്നെ ചിലത് നമ്മുടെ സൂട്ട് കേസ് പോലത്തെ ആ ടൈപ്പ്. അങ്ങനെ പല ടൈപ്പ് ട്രങ്ക് ബോക്സുകൾ നമുക്കിവിടെ എല്ലാ വീടുകളിലും കാണാം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലേത് ഞങ്ങളിത് വാങ്ങിച്ചിട്ട് ഒരു 5-6 വർഷമെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ട്രങ്ക് ബോക്സ് വാങ്ങിച്ചിട്ട് എന്തെങ്കിലും സാധനങ്ങൾ നമുക്ക് അത് വയ്ക്കാമല്ലോ. തുണികൾ വയ്ക്കാം, അല്ലെങ്കിൽ നമ്മുടെ മേക്കപ്പ് ഐറ്റംസുകളോ അല്ലെങ്കിൽ ബുക്സുകളോ എന്ത് വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ ആവശ്യം ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിനകത്ത് വയ്ക്കാം. പറ്റാവുന്നതൊക്കെ ഇതിനകത്ത് വയ്ക്കാം. നല്ലതാണ്, യൂസ്ഫുള്ളാണ്, കേടൊന്നും വന്നിട്ടില്ല ഇന്ന് വരെ. പക്ഷെ ഇത് യൂസ് ചെയ്ത് ഇതിൻ്റെ കളറൊക്കെ കുറഞ്ഞു, മുകളിലൊക്കെ കുറേ പാടുകളും അതൊക്കെ ആയി. അപ്പോൾ ആ ഒരു പുത്തൻ ലുക്ക് പോയി. അപ്പോൾ ഞാൻ ഓർത്ത് ഇതിനൊന്ന് പുതിയതാക്കി എടുക്കാം. പക്ഷേ എനിക്ക് ബോക്സ് ഒത്തിരി നല്ലതാണ്. ഞാൻ നിങ്ങൾ ആദ്യം ബോക്സ് കാണിച്ചു തരാം. ഇതാണ് ബോക്സിൻ്റെ ഉള്ളു. അപ്പോൾ ഇവിടെ ഞങ്ങൾ സാധാരണ വയ്ക്കാറ്, ഞങ്ങളിന്ന് സ്കൂളിലേക്ക് പോകാൻ നേരത്തെ എനിക്കും 5 മോൾക്കൊക്കെയുള്ള, അതുപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് ഉപയോഗിക്കാം ഞങ്ങളുടെ പൗഡർ ടിന്ന്, ക്രീം അല്ലെങ്കിൽ സ്പ്രേ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകളെല്ലാം വിൻ്ററിൽ ഉപയോഗിക്കുന്ന ലോഷൻ അങ്ങനത്തെയൊക്കെയാണ് ഞങ്ങൾ ഇതിനകത്ത് വെച്ചിരുന്നത്. എന്തോ ഒരിക്കലും വീണിട്ട് ഇതിൻ്റെ കളറ് ഇവിടെ ഇങ്ങനെ കളറ് പോയി, ഇതേപോലെയായി. അപ്പോൾ ഞങ്ങൾ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചാണ് ഇട്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ സാധനങ്ങളൊക്കെ വയ്ക്കാനും തുടങ്ങി. ഇതാണ് മുകളിലെ തട്ടിതിൻ്റെ. ഇനി ഇവിടെ ഉള്ളിലെന്ന് പറഞ്ഞതാ ഇങ്ങനെ 3 ഹുക്കുകളുണ്ട്. ഇതാ നമ്മളിങ്ങനെ 3 ഹുക്കും തുറന്നു കഴിയുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഇവിടെ 3 തട്ടുകളുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ വയ്ക്കുക അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്ത് ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം മാറ്റി ക്ലീനാക്കി തുടച്ച് ക്ലീൻ ചെയ്തെടുത്തേക്കുന്നതാണ്. നമുക്കിതിനൊന്ന് ഒരു പുത്തൻ ലുക്ക് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇതിനെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയൊക്കെ എടുത്തു. ഇനി ഇതിൻ്റെ സൈഡുകളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കണ്ടോ ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് അവർ. പിന്നെ ഫ്രണ്ടിലത്തെ ഒരു ഫോൾട്ട് എന്ന് വെച്ചാൽ, ഫോൾട്ട് എന്ന് പറയാൻ പറ്റില്ല എങ്കിലും എനിക്ക് എന്തോ ഇങ്ങനെ നമ്മളിതിനകത്ത് എന്ത് ഐറ്റം വെച്ചാലും പുറത്തു നിന്ന് വേറൊരാൾ നോക്കുമ്പോൾ അത് കാണാം നമ്മൾ എന്തൊക്കെ ഇതിനകത്ത് വെച്ചിരുന്നത്. കാരണം ഇവിടെ കൊടുത്തേക്കുന്നത് നെറ്റ് ഡോറാണ്. അപ്പോൾ ഞാൻ ഇതും കൂടെ ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ നെറ്റ് ഡോറ് കവർ ചെയ്ത പിന്നെ ഫ്രണ്ട് വശത്ത് നിന്ന് നമ്മൾ എന്താ ഇതിനകത്ത് വെച്ചേക്കണേന്ന് പോലും ആർക്കും മനസ്സിലാകില്ല. ഫുള്ളി കവേർഡ് ആയിരിക്കും. അതുപോലെ തന്നെ 2 സൈഡുകളും നെറ്റാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് ഇതേപോലെ തന്നെ ഈ സൈഡുകളും നെറ്റാണ് പിടിപ്പിച്ചേക്കണത്. ഈ സൈഡും അങ്ങനെ തന്നെയാണ്. ഈ സൈഡും നെറ്റ് തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ ബാക്ക് ഇതാ ഫുള്ളി കവേർഡാണ്.
ബാക്കിന് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഓർത്തു ഈ രണ്ട് സൈഡും നമുക്ക് കവർ ചെയ്യാം, ഫ്രണ്ടും കവർ ചെയ്യാം, മോൾ വശവും കവർ ചെയ്യാം. അപ്പോൾ ഒരു പുതിയ ലുക്കും ആവും. നമുക്കത് വീണ്ടും വീണ്ടും നല്ലപോലെ യൂസ് ചെയ്യാൻ നമുക്ക് തോന്നും. നമുക്ക് ആ മനസ്സിന് ഒരു ബോറിംഗ് ഒന്നും ഉണ്ടാവില്ല. നമുക്ക് സന്തോഷമായി വീണ്ടും നല്ല ഉന്മേഷത്തോടെ നമുക്ക് വീണ്ടും ഈ ബോക്സിന് പുതിയ ബോക്സ് നമ്മുടെ വീട്ടിൽ വന്ന ഒരു പ്രതീതിയിൽ നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. അല്ലാതെ ഇത്രയും നല്ല ബോക്സ് അഞ്ചാറ് കൊല്ലം നമ്മൾ യൂസ് ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്കെടുത്ത് കളയാൻ, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ബോക്സാണത്. നമുക്ക് നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവുമല്ലോ ഇങ്ങനത്തെ ബോക്സുകളും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസുകൾ, പല സാധനങ്ങളും ഉണ്ടാവും. പക്ഷെ നമുക്ക് കളയാനും തോന്നണില്ല. അതിൻ്റെ ലുക്കാണെങ്കിൽ ഓൾഡായി വന്നു, അപ്പോൾ ചീത്തയായി, മോശമായി എന്നുള്ള ഒരു ചിന്ത വരുത്തുന്ന പല സാധനങ്ങളും ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ രീതിയിൽ എന്തെങ്കിലും അതിനെ ന്യൂ ലുക്ക് പെയിൻ്റ് അടിച്ചോ, അല്ലെങ്കിൽ പുതിയ വാൾപേപ്പർ ഒട്ടിച്ചോ, അല്ലെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും കവർ ഇട്ട് കൊടുത്തോ, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നമുക്കതിനെ പുതിയ ലുക്കിൽ നമുക്കതിനെ കൊണ്ടുവരാം. അപ്പം ഞാൻ ഇതിനൊന്ന് അതേപോലെ ഒന്ന് സെറ്റാക്കാൻ ഉള്ള ഒരു പരിശ്രമത്തിലാണ്. അപ്പം ഞാൻ ഓർത്തു ഈ വീഡിയോ നിങ്ങൾക്കും കൂടെ ഉപകരിക്കും, നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് ഓർത്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് തുടങ്ങാം. ഈ പാടുകളൊക്കെ കരിയൊന്നല്ല കേട്ടോ, ഇത് എനിക്കൊന്ന് പണ്ട് മെഴുകുതിരിയോ അങ്ങനെയൊന്ന് കത്തിച്ച് വെച്ചപ്പോൾ അതിന്ന് ഒരു ഉരുകി വീണിട്ടത് ഇങ്ങനെ ആ കളറ് പിടിച്ചേക്കുന്നത്. അത് ഫോണില്ല, എത്ര ഞങ്ങൾ തുടയ്ക്കാമെന്ന് നോക്കിയിട്ടൊന്നും ഫോണില്ല. പിന്നെ നമ്മളിന്ന് ഇതിനെ ഒരു ചേഞ്ച് വരുത്താമെന്ന് വിചാരിച്ചേക്കുന്നത്, ഞാൻ നമ്മൾ വാങ്ങി ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ ആമസോൺ പ്രൊഡക്ട്സ് വാങ്ങിച്ചായിരുന്നതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടായിരുന്നു. അതിൽ പാർട്ട് വൺ കാണിച്ചായിരുന്നു. അതിനകത്ത് നമ്മളിങ്ങനെ വാൾപേപ്പറിൻ്റെ ഫോട്ടോ കാണിച്ചായിരുന്നു, വീഡിയോ കാണിച്ചായിരുന്നു. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 198 ആണ്. അപ്പോൾ ഞാൻ ഓർത്തത് ഇത് വെച്ച് ഇത് ഒട്ടിക്കാമെന്നാണ് ഞാൻ മനസ്സിൽ പ്ലാൻ ഇട്ടേക്കുന്നത്. എന്തോരം ശരിയാകും ഒന്നും എനിക്കറിയില്ല. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിങ്ങനെ വേണം ഒട്ടിക്കണമെങ്കിൽ, കാരണം ഇങ്ങനെ ഇതിന് വീതി എത്തില്ല. അപ്പോൾ അവിടെ പിന്നെ വേറെ പീസ് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒട്ടിക്കാം. അപ്പോൾ ഞാൻ ആ രീതിയിലൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് റെഡിയാക്കട്ടെ. അപ്പോൾ നമ്മൾ മുകളിലെ പോർഷൻ്റെ അളവ് ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് എടുത്ത് ഇതാ ഇങ്ങനെ പേനയ്ക്ക് വരച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലെ കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒട്ടിക്കാം. അപ്പോൾ നമ്മൾ മുകളിലേക്കുള്ള പോർഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ ഒട്ടിക്കാം. ഇതിൻ്റെ താഴേന്ന് ആ സ്റ്റിക്കർ മാറ്റിയിട്ട് നമുക്കത് പയ്യെ ഒട്ടിക്കാം. ഇപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എത്രത്തോളം ശരിയാവും എന്നുള്ളത് നമുക്ക് ഒട്ടിച്ച് നോക്കി കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഒട്ടിക്കാൻ തുടങ്ങാം. അപ്പോൾ അതായത് നമ്മൾ മുകളിലത്തെ പോർഷനിലേക്ക് പേപ്പർ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അടിയിൽ നിന്ന് ഇങ്ങനെ പേപ്പർ പയ്യെ പയ്യെ സ്റ്റിക്കർ ഇതിൻ്റെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഒട്ടിച്ചും കൊണ്ട് പോകുന്നുണ്ട്. എവിടെ നിന്ന് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കീറിപ്പോകാം, ഒന്നും പറയാൻ പറ്റില്ല. സ്റ്റിക്കറും പേപ്പറും ഒക്കെ അല്ലേ. അപ്പോൾ നമ്മൾ അത്രയും കെയർഫുള്ളി ചെയ്തില്ലെങ്കിൽ ഇതാ ഞാനിപ്പോൾ ഇതിൻ്റെ അടിയിലത്തെ പേപ്പർ മാറ്റി ഇനി ഇതിനെ ഒന്ന് ഫൈനലായിട്ടൊന്ന് ഒട്ടിച്ചൊക്കെ കൊടുക്കട്ടെ. ഇനി രണ്ട് സൈഡിലും തിരിച്ച് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഒട്ടിക്കാൻ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ മുകളിലെ പോർഷൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. ഇനി താഴത്തെ കാര്യം അറിയില്ല, താഴെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇനി നമുക്ക് ഇതിനടുത്ത് കട്ടിൽ മേലേക്ക് ഇട്ടാലോ, കാരണം ഇങ്ങനെ കാണിക്കുമ്പോൾ അത്ര ക്ലിയറായിട്ട് കാണും. ഒരു പീസ് നമ്മളിപ്പോൾ മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് ഭാഗത്തേക്ക് വേണ്ടിയിട്ടാട്ടോ, ഫ്രണ്ട് ഭാഗത്തേക്കായിട്ട് നെറ്റ് ഡോറ് പിടിപ്പിച്ചേക്കണേ ഫ്രണ്ട് ഭാഗത്തേക്കായിട്ടുള്ള ഒരു പീസാണ് നമ്മളിപ്പോൾ ഡ്രോ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ.
നമ്മളിപ്പോൾ കട്ട് ചെയ്തേക്കുന്നത് ഈ ഒരു ഡോറിന് വേണ്ടി മാത്രമുള്ള ഭാഗമാണ് ഇപ്പോൾ കട്ട് ചെയ്തേക്കുന്നത്. പക്ഷെ ഇതിൻ്റെ വീതി ഇനിയും കട്ട് ചെയ്യാനുണ്ട്. ഇപ്പോൾ നീളത്തിൽ മാത്രമേ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളൂ, അതായത് ഇങ്ങനെ നീളം മാത്രം ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്താ കറക്റ്റ് ഈ ഡോറിൻ്റെ മാത്രം. പക്ഷേ ഇനി ഇതിൻ്റെ വീതി ഇവിടെ എക്സ്ട്രാ ആണ്. ഇവിടെ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ, ഇവിടെ വീതി എക്സ്ട്രാ ആണ്. അപ്പോൾ ഈ പീസിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേണം ഇനി ഒട്ടിക്കാൻ. അപ്പോൾ ഞാനിനി അതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് എടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷൻ്റെ അളവെടുത്തു, വീതിയും അളവെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ പേപ്പർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഒട്ടിക്കാം. അപ്പോൾ അതാ ഇവിടെ ഞാനിങ്ങനെ സ്റ്റിക്കർ ഇത്രയും ഇതുമെന്ന് പൊളിച്ച് വെച്ചിട്ടുണ്ട്, വെടിയിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ പയ്യെ പയ്യെ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് കറക്റ്റ് മെഷർമെൻറ്റിൽ നോക്കി നോക്കി പയ്യെ പയ്യെ ഈ പേപ്പർ ഒപ്പത്തിനൊപ്പത്തിനും പയ്യെ പയ്യെ എടുക്കാം. അതിന് ശേഷം ദാ ഇവിടെ ദാ ഹുക്കുണ്ട്, അതുപോലെ ഇവിടെ അടയ്ക്കാനുള്ള ഹുക്കുണ്ട്, ഇവിടെയുണ്ട് ഹുക്ക്. അപ്പോൾ ഇവിടേക്ക് നമുക്ക് ചെറിയൊരു കട്ട് ഇട്ട് കൊടുക്കണം പേപ്പറുമേ. അത് നമുക്ക് ആദ്യം ഒട്ടിച്ചതിന് ശേഷം ആ ഭാഗം മാത്രം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് താഴേക്ക് ഇങ്ങനെ പൊട്ടിക്കട്ടെ. നമ്മളിതാ ഒട്ടിച്ച് ഒട്ടിച്ചതാ ഇവിടം വരെ എത്തിയിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനി ഈ ഹുക്കിൻ്റെ അവിടെ നമുക്ക് ഇതുപോലെ തന്നെ കട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ മുകളിലെ ഹുക്കിൻ്റെ അവിടെ കട്ട് കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ ഹുക്കിനെ ഫ്രീ ആക്കിയിട്ടുണ്ട് നമ്മൾ. അതേപോലെ തന്നെ നമുക്കിനി താഴെ ഇവിടെയും ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. അതാ നമ്മുടെ ഡോർ ഭാഗം കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഇവിടെയും ഇവിടെയൊക്കെ ഒട്ടിക്കാനുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ പീസുകൾ കട്ട് ചെയ്ത് ഒട്ടിക്കണം. അപ്പം മെയിൻ വർക്ക് എന്ന് പറയുന്നത് ഇതായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇങ്ങനെ ഈ പീസുകളെല്ലാം പാകത്തിന് പാകത്തിന് കട്ട് ചെയ്തെടുത്തിട്ട് ഒട്ടിക്കണം. ഫ്രണ്ട് നമുക്ക് റെഡി ആയതിന് ശേഷം മാത്രമേ ഞാൻ സൈഡുകളിലേക്കൊക്കെ പോകുന്നുള്ളൂ. കാരണം നമുക്ക് വാൾപേപ്പർ എന്തോരം ഉണ്ടാവും എന്നറിയില്ല. അപ്പോൾ ഫ്രണ്ട് ആദ്യം റെഡി ആക്കിയിട്ട് സൈഡുകളിലേക്ക് ചെയ്യും. നമ്മളിപ്പോൾ ഇവിടേക്ക് വേണ്ടിയിട്ടുള്ള ഒരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിങ്ങനെ കട്ടർ വെച്ചിട്ട് പയ്യെ പയ്യെ ഈ പഴുതുകളിൽ കൂടെ ഈ ഗ്യാപ്പ് കാണുന്ന സ്ഥലത്തെ കൂടെ ജസ്റ്റ് കട്ടർ വെച്ചൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ അവിടുന്ന് നമുക്ക് കട്ട് ചെയ്ത് ഇങ്ങനെ തുറക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഇങ്ങനത്തെ കട്ടർ ഉണ്ടല്ലോ, അപ്പോൾ ഈ കട്ടർ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ ഒട്ടിച്ചതിന് ശേഷം ഈ പഴുതി കൂടെ നമ്മളിങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ലപോലെ ചേർന്ന് ഒട്ടിയിരിക്കും. അപ്പോൾ നമ്മളിതേ ഇതിനെ നല്ല പോലെ തന്നെ കവർ ചെയ്തു. ഇവിടെ ഇപ്പോൾ നമുക്ക് ഒരു ഗ്യാപ്പും കാണുന്നില്ല, കംപ്ലീറ്റ് കവർ ചെയ്തു. ഇനി നമുക്കിതിനെ കട്ട് കൊടുത്തിട്ട് വേണം നമുക്കിതിനെ ഓപ്പൺ ആക്കണമെങ്കിൽ. ഞാൻ ഈ കട്ടർ വെച്ചാണ് ഇത് കട്ട് ചെയ്യണത്. ഇവിടുത്തെ ഈ ഗ്യാപ്പ് എന്നാലും നമുക്ക് ഡോറ് തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതങ്ങനെ കട്ടിട്ടങ്ങനെ കൊടുക്കുന്നുണ്ട്. നമുക്കതവിടെ പിടിക്കുമ്പോൾ മനസ്സിലാവും എവിടെ ഗ്യാപ്പുള്ളതെന്ന്. അപ്പോൾ ആ ഗ്യാപ്പിൽ കൂടെ പയ്യെ പയ്യെ ഉള്ളും ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നു നോക്കി ആ ഗ്യാപ്പ് കറക്റ്റ് അതിലേക്ക് കൂടെ കട്ടർ ഇങ്ങനെ പോന്നോളും. നമ്മൾ വെച്ചു കൊടുത്താൽ മതി ഇത് കണ്ടോ. അതാ നമുക്ക് ഡോറ് അടയ്ക്കാനും തുറക്കാനും പറ്റും. അടച്ചു വയ്ക്കുമ്പോൾ ഇത് ഫുള്ളി കവേർഡ് ആയിട്ടിരുന്നോളൂ, തുറക്കുമ്പോൾ നമുക്ക് തുറക്കാനും പറ്റും. ഞാൻ തുറന്ന് കാണിച്ചുതരാം. അപ്പോൾ കണ്ടോ അടച്ചു വയ്ക്കുമ്പോൾ ഇങ്ങനെ ചേർന്ന് അടഞ്ഞിരുന്നോളൂ, അതുപോലെ തുറക്കുമ്പോൾ നമുക്കിത് അങ്ങനെ തുറക്കാനും പറ്റും.
കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ സൈഡിലുള്ള ഭാഗങ്ങളൊക്കെ ഒന്നും കൂടെ ചേർത്ത് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ജസ്റ്റ് കട്ട് ചെയ്തതേ ഉള്ളൂ, ഒട്ടിച്ചിട്ടില്ല. അവിടെയൊക്കെ ചേർത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഈ പോർഷൻ അങ്ങനെ കംപ്ലീറ്റായി. ഇതുപോലെ തന്നെ നമുക്കിനി ഈ പോർഷൻ ഒട്ടിക്കണം, പിന്നെ ഇവിടെ ഒട്ടിക്കണം. അപ്പോൾ ഇനി അതിനുള്ള പേപ്പറൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് വശമൊക്കെ ഒരുവിധം ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സൈഡും അതുപോലെ ഫ്രണ്ടിൽ ഇത്രയും പീസും കൂടെ നമുക്ക് ഒട്ടിക്കാനുണ്ട്. അപ്പോൾ ഈ സൈഡിലേക്കും ഫ്രണ്ടിലേക്കും കൂടെയുള്ള പീസ് ഒരുമിച്ച് കട്ട് ചെയ്തേക്കാണ്. എന്നിട്ട് നമ്മൾ ഒട്ടിച്ചതിന് ശേഷം കട്ടർ വെച്ച് ജസ്റ്റ് കട്ടിങ് കൊടുക്കും. അപ്പോൾ നമുക്ക് എവിടെയൊക്കെ ഓപ്പണിങ്സ് ഉണ്ട് അവിടെയൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതും കൂടി ഒന്ന് ഞാൻ ചേർത്ത് ഒട്ടിക്കട്ടെ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് സൈഡെല്ലാം കംപ്ലീറ്റ് തീർത്തു, ആ സൈഡും തീർന്നു. ഇനി നമുക്ക് ഈ സൈഡിനെ ഒട്ടിക്കേണ്ടത്, ഈ സൈഡും ബാക്കും. അപ്പോൾ നമ്മൾ ഈ സൈഡിലേക്ക് ഇതാ ജസ്റ്റ് ഇത്തിരി ഒട്ടിച്ചു. ഇവിടെ ഒരു കട്ടിങ് ഉണ്ട്, ആ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇനി താഴേക്ക് നമുക്ക് ഒട്ടിച്ച് ഒട്ടിച്ച് പോകണം. നമ്മുടെ പെട്ടിയുടെ ഈ സൈഡും റെഡിയായി. ഇനി നമുക്ക് ബാക്ക് സൈഡും കൂടെ റെഡിയാക്കാനുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ ട്രങ്ക് ബോക്സ് റെഡിയാവും. ബാക്കിൽ നമുക്ക് ഇത്രയും സ്പേസും കൂടെ ഇനി ഒട്ടിക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് പീസ്. ബാക്ക് സൈഡിലേക്കുള്ള ഈ ലാസ്റ്റ് പീസാണ് നമ്മളിപ്പോൾ ഒട്ടിക്കാൻ പോണത്. ഇതും കൂടെ ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ട്രങ്ക് ബോക്സ് റെഡിയാവും. ഇതിന് നിങ്ങളെന്താ പറയണേന്ന് അറിയില്ല കേട്ടോ. എനിക്ക് ഞങ്ങളിവിടെ പറയുക ട്രങ്ക് പെട്ടി, ട്രങ്ക് ബോക്സ് എന്നൊക്കെ ഞങ്ങൾ പറയാറ്. എന്താ നിങ്ങൾ പറയാറെന്ന് എനിക്കറിയില്ല. അതുപോലെ നാട്ടിൽ ഇങ്ങനത്തെ കിട്ടോ എനിക്കറിയില്ല. ഇപ്പം ഇത് തന്നെ എക്സാക്റ്റ് കിട്ടണമെന്നില്ല. നമ്മുടെ കയ്യിലുള്ള എന്തായിട്ടായാലും നമുക്ക് ഇതേപോലെ വാൾപേപ്പറോ ഗിഫ്റ്റ് പേപ്പറോ ഒക്കെ വെച്ച് ഫെവിക്കോ ഫെവിക്കോളോ ഒക്കെ വെച്ച് നമുക്ക് ഒട്ടിച്ച് അതിനിങ്ങനെ പുതിയ ലുക്കൊക്കെ കൊടുക്കാം. ഇവിടെയൊക്കെ നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞു. അപ്പം ഇനി ഈ കട്ടർ ഇതിൻ്റെ ഉള്ളിക്കോടെ ഇങ്ങനെ കടത്തി വിട്ടാലേ നമുക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാനിങ്ങനെ കട്ടർ ഇതിൻ്റെ ഉള്ളിക്കോടെ ഇങ്ങനെ കടത്തി വിടണം, എന്നാലത് ഇവിടെ ഓപ്പൺ ആവുള്ളൂ. നമ്മളിങ്ങനെ ഗ്യാപ്പ് ഇവിടെ അങ്ങനെ നോക്കി നോക്കി കട്ടിങ് കൊടുക്കുക. ആ സൈഡ് ഓൾറെഡി കട്ടിങ് ഉള്ളതാ, നമുക്ക് ഈ സൈഡ് മാത്രമേ കട്ടിങ് കൊടുക്കണ്ട. അതുപോലെ തന്നെ ഇനി ഇവിടെ ഈ ഫ്രണ്ട് സൈഡിൽ ഇവിടെയും കൊടുക്കണം. ഇവിടെ ഇപ്പോൾ കട്ടിങ് ഇട്ടിട്ടില്ല, അപ്പോൾ ഇവിടെ നമുക്ക് കട്ടിങ് ഇടണം, എന്നാലത് ഓപ്പൺ ആയി കിട്ടുള്ളൂ. നമ്മളിതേ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഈ ട്രങ്ക് ബോക്സിൻ്റെ ന്യൂ ലുക്ക് കൊടുത്തു കഴിഞ്ഞു. എല്ലാവിടെയും ഒട്ടിച്ചു, ഫ്രണ്ട് മോളിലും ഫ്രണ്ട് വശത്തും സൈഡുകളിലും ബാക്കിലും എല്ലാം നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞു. നമുക്കിനി ഇത് ഇതേ ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് വളരെ ഫ്രീ ആയിട്ട് തന്നെ അത് ഓപ്പൺ ആക്കാം. നമ്മൾ പേപ്പറൊക്കെ ഒട്ടിച്ചു എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ലപോലെ ഇത് ഓപ്പൺ ആക്കാം, ക്ലോസ് ആക്കാം. ഓക്കെ, കാണുന്നുണ്ടല്ലോ അല്ലേ. അത് നമ്മൾ ആ കട്ടർ വെച്ച് നമ്മൾ കട്ടിങ് കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് എല്ലാ ഓപ്പണിങ്സിൻ്റെ അടുത്തും ഇങ്ങനെ ആ കട്ടിങ് കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഫ്രീ ആയിട്ട് തുറക്കാൻ പറ്റുന്നത്. ഇനി നമുക്കിതുപോലെ തന്നെ മുകളിലത്തെ പോർഷനും ഇതേപോലെ തന്നെ തുറക്കാം. മുകളിലെ പോർഷൻ എന്താ ഇതേപോലെ തുറന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് അടയ്ക്കുകയും ചെയ്യാം. എവിടെയെങ്കിലും ഇത്തിരി ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് ആ കട്ടിങ് ഒന്ന് കൊടുത്താൽ മതി.
വേറെ മൊത്തത്തിൽ ഇത് നമുക്ക് കവർ ചെയ്തിട്ട് ഇതിന്റെ വർക്കുമേ എവിടെയൊക്കെ കട്ടിംഗ് ഉള്ളത് അതിലെ നമ്മൾ ജസ്റ്റ് ആ കട്ടർ വെച്ചൊന്ന് വരച്ചു കൊടുത്താൽ മതി കട്ടർ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ ഷാർപ്പ് ആയിട്ടുള്ള നൈഫ് ആയാലും മതി ദാ ഇങ്ങനത്തെ നൈഫൊക്കെ ഉണ്ടെങ്കിൽ മതി അങ്ങനെ കൂർത്ത മുനയായിട്ടുള്ള നൈഫ് ഉണ്ടെങ്കിൽ ഇതും ഇല്ലെങ്കിൽ നമ്മുടെ വെജിറ്റബിൾ നൈഫ് ഏതെങ്കിലും മതി അത് വെച്ച് നമ്മൾ പോയിൻറ്റഡ് നൈഫ് ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വെച്ചാലും ആവും പിന്നെ നിങ്ങൾ ഇതുപോലെ വാൾപേപ്പർ ഇപ്പോൾ ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചേക്കണേന് 198 രൂപയായേ ഈ വാൾപേപ്പറിന് ഇത് മൊത്തം ചിലവായില്ല ഇങ്ങനെ ഒരു ഷീറ്റ് മാത്രമേ എനിക്ക് ബാക്കിയുള്ളൂ ഈ ഒരു കൊച്ചു ഷീറ്റ് മാത്രമേ എനിക്ക് ബാക്കിയുള്ളൂ ഇല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടി കഥ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വേറെ ഒന്ന് രണ്ട് ഐറ്റം കൂടെ ഇതേപോലെ തന്നെ നിങ്ങൾ കാണിക്കണമെന്നുണ്ടായിരുന്നു പക്ഷേ വാൾപേപ്പർ തീർന്നു അപ്പോൾ ഇത് തികയില്ല ഞാനിനി കാണിക്കേണ്ട ഐറ്റംസിന് ഇത് തികയില്ല അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഇങ്ങനത്തെ വർക്ക് ഇങ്ങനെ ചെയ്യുന്ന ഈ വർക്കുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് അങ്ങനത്തെ ഇനിയും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് റിക്വസ്റ്റ് ചെയ്താൽ മതി അപ്പോൾ ഞാനിനി വാൾപേപ്പർ വാങ്ങിയതിന് ശേഷം വീണ്ടും നമുക്ക് വേറെ ഇതേപോലെ കാണിക്കാൻ പറ്റുന്ന മറ്റേത് ബോക്സുകളോ കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കൂടെ വീഡിയോ എടുക്കാം കേട്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിച്ചാൽ മതി അപ്പോൾ ഇതാണ് നമ്മൾ കംപ്ലീറ്റ് നമ്മുടെ ബോക്സ് റെഡി ആക്കിയിട്ടുണ്ട് ഞാൻ ഇനി ഫ്രണ്ടും ബാക്കും ഒക്കെ കാണിക്കാം അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സിൻ്റെ ഫ്രണ്ട് സൈഡ് ഇതാണ് വൺ സൈഡ് ഇതാണ് ബാക്ക് സൈഡ് ഇതാണ് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലും വേണമെങ്കിൽ എന്തെങ്കിലും ഷീറ്റോ അല്ലെങ്കിൽ വാൾപേപ്പറോ അല്ലെങ്കിൽ ഗിഫ്റ്റ് പേപ്പർ ആയാലും മതി ഇപ്പോൾ ഇത്രയും കോസ്റ്റ്ലി തന്നെ നിങ്ങൾ വാങ്ങി വാൾപേപ്പർ തന്നെ വാങ്ങി ഒട്ടിക്കണമെന്നൊന്നുമില്ല ഗിഫ്റ്റ് പേപ്പർ വാങ്ങിച്ച് ഒട്ടിച്ചാലും മതി കുഴപ്പമൊന്നുമില്ല പക്ഷേങ്കിൽ അതിനത്രയ്ക്കൊക്കെ ഒരു എന്താ പറയുക അത്രയും ടൈമൊക്കെ അത് കിട്ടുള്ളൂ ഗിഫ്റ്റ് പേപ്പർ ആയതുകൊണ്ട് പിന്നെ നമ്മൾ ഗമ്മൊക്കെ വെച്ച് തേച്ച് ഒട്ടിക്കുമ്പോൾ ചിലപ്പോൾ അത് കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ പൊടിഞ്ഞു പോകാനും മതി ഇത് കുറച്ചും കൂടെ ഡ്യൂറബിൾ ആയിരിക്കും കുറച്ചും കൂടെ നാൾ കൂടുതൽ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു നമ്മളെന്തോരം നല്ലത് കൊടുക്കണോ അത്രയും നല്ലതായിട്ട് അതിരിക്കും ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്നും ഞാൻ കൊടുത്തിട്ടില്ല അപ്പോൾ ഈ ഉള്ള ഷീറ്റ് ഞാൻ ഇതിൻ്റെ ഉള്ളിലും കൂടെ കൊടുക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാനിങ്ങനെ ഓർത്തു ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ചെറിയ കറ പിടിച്ച പോലെയുണ്ട് അപ്പോൾ ഈ പീസാണെങ്കിൽ ഇനി അധികം ഇല്ല ആകെ ഇങ്ങനത്തെ ഒരു ചെറിയ പീസേ ഉള്ളൂ അപ്പോൾ ഇതിനകത്ത് തന്നെ ഈ പീസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇത്തിരി കൂടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുമല്ലോ അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ഇങ്ങനെ കട്ട് ചെയ്ത് ഇതിൻ്റെ ഷേപ്പിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അപ്പോൾ നമുക്ക് ഇതും കൂടെ ഉള്ളിൽ ഒട്ടിച്ചു കൊടുക്കാം അപ്പോൾ നല്ല എന്താ പറയുക പെർഫെക്റ്റ് ആയിക്കോളും കംപ്ലീറ്റ് ആയിക്കോളും നമ്മുടെ ബോക്സ് പിന്നെ ഷെൽഫുകളുടെ ഉള്ളിലൊന്നും ഞാൻ വെച്ചൊന്നും പിടിപ്പിക്കണമൊന്നുമില്ല അതിൻ്റെ ഉള്ളിൽ വല്ല ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേപ്പറുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കണുള്ളൂ അപ്പോൾ ഇത് ഞാൻ ഉള്ളിലേക്ക് ഒട്ടിക്കാൻ പോവാം അപ്പോൾ നമ്മളിതേ ഇതിൻ്റെ ഉള്ളിലും ഒട്ടിക്കൽ കഴിഞ്ഞു അപ്പോൾ ഇനി ആ ഒരു കറ പോലെ ഇരുന്ന ഭാഗമൊന്നും ഇനി പുറത്തേക്ക് കാണില്ല അത് നല്ലപോലെ ക്ലിയറായി ഇപ്പോൾ നമ്മുടെ ട്രങ്ക് ബോക്സ് എന്ന് പറഞ്ഞാൽ നല്ലൊരു പുതിയ ട്രങ്ക് ബോക്സ് പോലെയായി നമ്മുടെ പഴയ ആ ഒരു ലുക്കൊക്കെ മാറി ഇതിൻ്റെ ഒരു പുത്തൻ ലുക്ക് വന്നു എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത് എങ്കിലേ ഞാൻ പുതിയ വീഡിയോസ് വിടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം ബൈ ബൈ